വെൽക്കം ബാക്ക് കരിമഷി ലവേഴ്സ്. ഇന്നത്തെ വീഡിയോയ്ക്ക് അടുക്കുന്നതിൽ മുമ്പ് എല്ലാ കാര്യങ്ങളും, അതായത് അപ്ഡേറ്റ് കംപ്ലീറ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് ചെക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും എന്റെ ചാനലിലേക്കും ഈ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ആട് മരങ്കിറന്ന് കണ്ടിട്ടുണ്ടാ? ഏ കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ ഞാൻ പിക്കിടാ കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇത് നടക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് മൊറോക്കോയിലാണ്. ഈ മൊറോക്കോയിൽ എന്തിനാണ് ആട് മരത്തിൽ കയറുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അവിടെ നമ്മളിപ്പോ പറയാൻ പോണ ഒരു ഓയിലിനെ പറ്റിയില്ല കഥ തുടങ്ങുന്നത് ആ ആട്ടിൽ നിന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. ഇപ്പൊ ഈ ആട് എന്തിനാ മരത്തിൽ കയറുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആർഗൻ ട്രീയുടെ ആ ഒരു കായ തിന്നാൻ വേണ്ടിയിട്ടാണ് ആട് മരത്തിൽ കയറുന്നത്. അപ്പൊ അത്രയും നല്ല കിടിലനാണ് എന്നാണ് പറയുന്നത്. അത്രയും കിടിലനായതുകൊണ്ടാണ് ആട് കഷ്ടപ്പെട്ട് മരത്തിൽ കയറി അത് കഴിക്കുന്നതെന്നാണ് നോർമലി എല്ലാരും, പൊതുവെ എല്ലാരും പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മളിപ്പോ ഒരുപാട് നാളായിട്ട് കേൾക്കുന്ന ഒരാളാണ് ആർഗനോയിൽ, ആർഗനോയിൽ എല്ലാത്തിനും, ഹെയറിന് ആർഗനോയിൽ, മുടിക്ക ഹെയറിന് മുടിക്കുന്നത്, സ്കിന്നിന് ആർഗനോയിൽ, എല്ലാത്തിലും ലിപ്സ്റ്റിക്കിൽ ആർഗനോയിൽ, ഇൻഫ്യൂസ് ലിപ്സ്റ്റിക്, ഫൗണ്ടേഷൻ, അങ്ങനെ എല്ലായിടത്തും ആർഗൻ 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 ആർഗൻ, അങ്ങനെ എല്ലായിടത്തും ആർഗനോയിൽ ആണ് അല്ലെ. അപ്പൊ നമുക്ക് ഇതിന്റെ കുറച്ച് വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് അറിയാം. ഓക്കെ, ഇതൊക്കെ ക്ലെയിം ഒക്കെ ശരിയാണോ എന്നൊക്കെ നമുക്ക് പതുക്കെ നോക്കാം. അപ്പൊ ഈ ആർഗനോയിൽ മൊറോക്കോയിലാണ് ഈ ഒരു ട്രീ ഉള്ളത്. അപ്പൊ ഈ ട്രീയിൽ നിന്നും നമ്മള് ചിലര് പറയുന്നത് ആട് ഈ ഭക്ഷണം, അതായത് ആടി നട്ട് കഴിച്ചിട്ട് അത് കാഷ്ടിക്കുമ്പോ ആ കാഷ്ടത്തിൽ നിന്ന് ഈ നട്ട് എടുത്തിട്ടാണ് ആർഗനോയിൽ ഉണ്ടാക്കുന്നതെന്നാണ്. അത് പക്ഷെ മിത്തായിട്ടാണ് കേട്ടോ പറയണത്. കാരണം അത് നമ്മള് നോർമലി മനുഷ്യൻ ചെന്ന് പറിച്ചതിന് ശേഷം അത് ഞാൻ പ്രോസസ് ചെയ്തിട്ടാണ് നല്ല ആർഗനോയിൽ ഉണ്ടാക്കുന്നത്. ശരിക്കും പ്യുർ ആർഗനോയിൽ എന്ന് പറയുന്നത് നമ്മള് ശരിക്കും മനുഷ്യര് കൈ കൊണ്ട് മാനുവലി ഇടിച്ചുണ്ടാക്കുന്ന ആർഗനോയിലാണ് ഏറ്റവും പ്യുവറസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് പക്ഷെ കിട്ടുന്നത് അങ്ങനത്തെ ആയിരിക്കില്ല, അത്രയും പ്യുവർ ആയിട്ടുള്ളത് കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. കാരണം ഇത്രയും കോസ്റ്റ്ലി ആണ് ഈ ആർഗനോയിൽ. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും കോസ്റ്റ്ലി എന്നുള്ളത് നമുക്ക് വഴിയെ വഴിയെ കാണാം. നമ്മൾ ഇപ്പോഴാണ് ഇത് കേട്ടതെങ്കിലും ശരിക്കും ഒരു 3500 ഇയേഴ്സ് ആയിട്ട് ശരിക്കും അവിടെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാ പറയണത്. ഈവൻ കുക്കിങ്ങിനാണെങ്കിലും കോസ്മെറ്റിക് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ഓൾമോസ്റ്റ് എല്ലാ കാര്യത്തിനും ഈ ഒരു ആർഗനോയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു 3500 വർഷമായിട്ട്. പക്ഷെ നമുക്ക് ഡൽഹിയിലേക്ക് വളരെ വളരെ അടുത്താണ് അല്ലെ നമ്മൾ ഈ ആർഗനോയിൽ എന്നുള്ളത് കേട്ടു തുടങ്ങിയത് അല്ലെ. ഇനി ഈ ആർഗനോയിലിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ശരിക്കും ആർഗനോയിൽ എന്ന് പറയുന്നത് ഏറ്റവും ലൈറ്റ് ഓയിൽ എന്നാണ് പറയുന്നത് നമ്മള്. അപ്പൊ അതിന്റെ പ്രോപ്പർട്ടി എന്ന് പറയാനായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആർഗനോയിൽ ടപ്പ് എന്ന് പറഞ്ഞിട്ട് എന്താണ് സ്കിന്നിൽ അബ്സോർബ് ആകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈവൻ മേക്കപ്പിന്റെ ഒരു ആദ്യം ഇതിട്ടിട്ട് മേക്കപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ആസെച്ച് മോയ്സ്ചറൈസർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു ആർഗനോയിൽ. പിന്നെ ഓൾമോസ്റ്റ് ഓൾ സ്കിൻ ടൈപ്പിനും ഈ ഒരു ആർഗനോയിൽ ചേരും എന്നാണ് പറയണത്. അത് മാത്രമല്ല ഇതിന്റെ കൊമിഡോജനിക് പ്രോപ്പർട്ടി സീറോയിലാണ്, അതായത് സീറോയിലാണ് ആ ഒരു ഇൻഡെക്സ് നിൽക്കുന്നത്. അതായത് 0 to 5 ആണ് നോർമലി കൊമിഡോജനിക് പ്രോപ്പർട്ടി. കൊമിഡോജനിക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഈ മുഖത്തുണ്ടാവുന്ന കുഴികളില്ലേ, അതിനെ ക്ലോഗ് ചെയ്യാനുള്ള ഒരു എന്താ പറയുന്ന ആ ഒരു ഇൻഡെക്സ് ആണ്. അപ്പൊ ഏറ്റവും കുറച്ചാണ് സീറോ എന്ന് പറയുമ്പോൾ ഏറ്റവും കുറച്ചാണ് നമ്മുടെ പോർസിനെ ക്ലോഗ് ചെയ്യാനുള്ള ചാൻസ്. അപ്പോ നിങ്ങൾ ഏതൊരു സ്കിൻ ടൈപ്പിനും അത് ഉപയോഗിക്കാന്നാണ് ഈ ഒരു ഇൻഡെക്സ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും ബ്രേക്ക് ഔട്ട് ഉണ്ടാകുന്നോ അല്ലെങ്കിൽ ആക്നി ഉണ്ടാകുന്നോ ഒന്നും പേടിച്ചിട്ട് നമ്മൾ ഓയിലി സ്കിൻകാര് ഈ ഓയിൽ ഉപയോഗിക്കാൻ പേടിക്കേണ്ട എന്നാണ് ഈ ഒരു ആർഗനോയിലിന്റെ മെയിൻ പ്രോപ്പർട്ടി. ഇനി എന്റെ കയ്യിൽ ഒരു ആർഗനോയിൽ ഉണ്ട്. ഇത് പക്ഷേ ഈ ഒരു ആർഗനോയിൽ മൊറോക്കൻ ഓയിലാണ് കേട്ടോ, മൊറോക്കൻ ഓയിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. ആർഗൻ എന്ന് എഴുതിയിട്ടില്ല, പക്ഷെ ഇത് മൊറോക്കൻ ഓയിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരിക്കും ഈ മൊറോക്കൻ ഓയിൽ എന്ന് പറയുന്നതും മൊറോക്കൻ ആർഗനോയിൽ എന്ന് പറയുന്നതും സെയിം ആണെന്ന് പറയുന്നുണ്ട് ഞാൻ നെറ്റിൽ നോക്കിയപ്പോ. പക്ഷേ ഈ മൊറോക്കൻ ഓയിലില് ഇത് മുടിക്ക് വേണ്ടിയിട്ടുള്ള ഓയിലാണിത്. ഇങ്ങനെയാണ് ബോട്ടിൽ ഇരിക്കുന്നത്, കറുത്ത ബോട്ടിലാണ്. എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള ഓയിലും ഒക്കെ ശരിക്കും ബ്ലാക്ക് കളറിലെ ബോട്ടിലാണ് വരുന്നത്. കാരണം സൺ എക്സ്പോസ്ഡ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു പമ്പ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്ന ഒരു ഫോമാണ്. ഇതിന്റെ ടെക്സ്ചറും ഫോമൊക്കെ ഞാൻ കാണിച്ചു തരാട്ടെ ഇപ്പൊ തന്നെ എങ്ങനെയാണ് ഇത് ഓയിൽ ഇരിക്കുന്നത് എന്നുള്ളത്.
ഇനി ഈ ഒരു ആർഗൻ ഓയിലിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് നമുക്ക് മുടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. മുടിയിൽ ഈ ഒരുപാട് ഈ മെയിൻ ആർഗൻ ഓയിൽ മെയിൻ ആയിട്ടുള്ളത് വൈറ്റമിൻ ഇ ആണ്. അതായത് നാച്ചുറൽ വൈറ്റമിൻ ഇയും ഒരുപാട് ആന്റി ഓക്സിഡന്റും ധാരാളം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് എന്താ മുടിയെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആക്കാൻ പറ്റുന്ന ഒരാളാണ് ഈ ഒരു ആർഗൻ ഓയിൽ എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല നമുക്ക് ഈ ഡാൻഡ്രഫും അങ്ങനെ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പും ഒക്കെ മാറ്റാനായിട്ട് ഈ ആർഗൻ ഓയിൽ ഹെൽപ്പ് ചെയ്യും. അത് ശരിക്കും പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പൊ നോർമലി ക്ലെയിം ചെയ്യുന്നത് പോലെ ആർഗൻ ഓയിൽ ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കൂ എന്നുള്ളത് സ്റ്റിൽ അത് സയന്റിഫിക്കലി പ്രൂവ്ഡ് അല്ല എന്നാണ് ശരിക്കും ഞാനൊന്നും ഇതിൽ നെറ്റിൽ നോക്കിയപ്പോ ഞാൻ കണ്ടത്. അപ്പോ ഈ ഒരു മുടിയിൽ ശരിക്കും നന്നായിട്ട് മോയ്സ്ചർ ചെയ്യാനും നന്നായിട്ട് സിൽക്കി പോലെ ഹെയർ കിടക്കാനായിട്ടും ഈ ഒരു ആർഗൻ ഓയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് സ്കിന്നിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോയ്സ്ചറൈസർ ആയിട്ട് നന്നായിട്ട് ഉപയോഗിക്കാം. കാരണം ധാരാളം വൈറ്റമിൻ ഇയും ആന്റി ഓക്സിഡന്റും ലിനോളിക് ആസിഡും ഒക്കെയുണ്ട്. എപ്പോഴും എന്താ പറയണത് നന്നായിട്ട് ഈ ഒരു ഇത് പെട്ടെന്ന് അബ്സോർബ് ആകും സ്കിന്നിലേക്ക്. സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആകുമ്പോൾ അപ്പൊ തന്നെ നല്ല കിടിലനായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും ഈ ഒരു ആർഗൻ ഓയില്, നല്ല പ്യുവർ ആയിട്ടുള്ള ആർഗൻ ഓയില് ഇടുകയാണെങ്കിൽ. പിന്നെ മുഖത്തുണ്ടാവുന്ന റിങ്കിൾസ്, എസ്പെഷ്യലി നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് ധാരാളം ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. വളരെ ലൈറ്റ് ആയ ഓയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അണ്ടർ ഐസിൽ ഒരു സന്ദേഹം അല്ലെങ്കിൽ ഒരു സംശയം ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ റിങ്കിൾസിനെ ഒരുപാട് നല്ല രീതിയിൽ തന്നെ അത് പ്രിവെന്റ് ചെയ്യാനായിട്ട് അത് ശരിക്കും റിസർച്ചേഴ്സ് തെളിയിച്ചിട്ടുള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു എന്താണ് ആർഗൻ ഓയിൽ ബെനിഫിഷ്യൽ ആയിട്ട് നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല നമ്മളുടെ സ്ത്രീകളുടെ മെയിൻ ഒരു പ്രശ്നമാണ് അല്ലെ എന്താ സ്ട്രെച്ച് മാർക്സ്. ഈ ഒരു സ്ട്രെച്ച് മാർക്സ് ശരിക്കും പ്രിവെന്റ് ചെയ്യാനും പിന്നെ ഒരു പരിധി വരെ വന്ന് സ്ട്രെച്ച് മാർക്സ് മാറ്റാനും ഈ ഒരു ആർഗൻ ഓയിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു 2007 രണ്ടായിരത്തി 2015 ആയിട്ട് കുറച്ച് സ്റ്റഡീസ് നടന്നിരുന്നു. അപ്പൊ ആ ഒരു കുറച്ച് അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാനിപ്പോ പറയാൻ പോണത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് നോൺ കൊമീഡോജനിക് ആണ്, അതായത് ഓയിലി സ്കിൻകാർക്ക് യൂസ് ചെയ്യാം, വിത്തൗട്ട് ഡൗട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ ഒന്ന് എന്താ പറയണത് ഒന്ന് ശരിക്കും അത് സത്യമാണ് എന്ന് തെളിഞ്ഞ ഒരു കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാല് 2007 ജേർണൽ ഓഫ് കോസ്മെറ്റിക് ഡെർമറ്റോളജി ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു 4 ഈ ഒരു നന്നായിട്ട് ഓയിലി ആയിട്ടുള്ള സ്കിൻകാർക്ക് ഈ ഒരു പെർട്ടിക്കുലർ ആർഗൻ ഓയിൽ അടങ്ങിയ ഒരു പ്രോഡക്റ്റ് ഓൾമോസ്റ്റ് 4 യൂസ് ചെയ്യാൻ കൊടുത്തു. അപ്പൊ യൂസ് ചെയ്യാൻ കൊടുത്തതില് 95% പേർക്കും ഓൾമോസ്റ്റ് ഒരു 45% വരെ അവരുടെ ആക്നി അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ആ ഒരു സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത്രയും പെർസെന്റേജ് കുറഞ്ഞിട്ടുണ്ട്. സോ അത് സയന്റിഫിക്കലി അവർ പ്രൂവ് ചെയ്തതാണ് ഈ ഞാൻ ആദ്യം പറഞ്ഞ ഈ നോൺ കൊമീഡോജനിക്കിന്റെ കാര്യം. ഇനി ഞാൻ പറഞ്ഞ സ്ട്രെച്ച് മാർക്സിന്റെ കാര്യത്തിൽ ഒരു 2016 ഒരു പ്രിലിമിനറി സ്റ്റഡി നടത്തിയിരുന്നു റിസർച്ചേഴ്സ്. അപ്പൊ അതിന്റെ ബേസിസിൽ ശരിക്കും ഈ ഒരു കണ്ടിന്യൂസ് ആപ്ലിക്കേഷൻ ആർഗൻ ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി നന്നായിട്ട് കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന ആ ഒരു ഈ സ്ട്രെച്ച് മാർക്സ് നന്നായിട്ട് പ്രിവെന്റ് ചെയ്യാനും വന്ന സ്ട്രെച്ച് മാർക്സിനെ ഒരു പരിധി വരെ മാറ്റാനും ഈ ഒരു പഠനം കഴിയുണ്ടെന്ന് ഈ ഒരു പഠനം ശരിക്കും തെളിയിച്ചിട്ടുണ്ട്, ഈ 2016 നടത്തിയ ആ ഒരു സ്റ്റഡി. 2015 പിന്നെ ഒരു സ്റ്റഡി കൂടി നടന്നിരുന്നു പോസ്റ്റ് മെനോപോസൽ, അതായത് പീരീഡ്സ് നിന്ന ആളുകളിൽ അവർക്ക് ഈ ഒരു ആർഗൻ ഓയിൽ അടങ്ങിയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് കൊടുത്തിട്ട് അവരുടെ അടുത്ത് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ കുറച്ചു നാൾ അപ്ലൈ ചെയ്തതിന് ശേഷം റിസർച്ചേഴ്സ് നടത്തിയ പഠനത്തിൽ തെളിഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് അവരുടെ കൊളാജൻ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടി, റിങ്കിൾസ് നല്ല രീതിയിൽ കുറഞ്ഞു. അതായത് ശരിക്കും ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട് എന്നുള്ള കാര്യം അത് സയന്റിഫിക്കലി അവർ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്റ്റഡി വഴി. ഓക്കെ, അപ്പൊ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവർ സയന്റിഫിക്കലി പ്രൂവ് ചെയ്ത കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയതാണ് നെറ്റെന്ന്. പിന്നെയുള്ളത് ഇനി അടുത്തത് ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എന്തായാലും ഒരു നെഗറ്റീവ് കാര്യം ഉണ്ടാവുമല്ലോ അല്ലെ. അപ്പൊ നെഗറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും ഒരു റെഡ്നെസ് ഫീൽ ചെയ്യും വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുടി നന്നായിട്ട് സോഫ്റ്റ് ആക്കും സിൽക്കി ആക്കും, അതിനൊക്കെ നല്ല കിടിലനാണ്. പക്ഷെ കുറച്ചു പേര് ക്ലെയിം ചെയ്യുന്നുണ്ട് അത് എന്താണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കും അല്ലെങ്കിൽ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്.
അത് പക്ഷേ ഇതുവരെ സയന്റിഫിക്കലി പ്രൂവ്ഡ് അല്ല എന്നാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത്. അപ്പൊ ഈ ഒരു രണ്ട് നെഗറ്റീവ് കാര്യങ്ങളാണ്, ഈ ഒരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ഇതിന്റെ ഒരു ഒരു സൈഡായിട്ട് പറയാനുള്ളത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഇനി ഇത് എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഫേസിലും ഹെയറിലും യൂസ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ആർഗൻ ഓയിൽ നിങ്ങൾ ഇപ്പൊ പുറത്തൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ ആയിട്ടുള്ള ആർഗൻ ഓയിൽ കിട്ടുകയാണെങ്കിൽ അതൊരു തുള്ളി എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ മുടിയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, ഒരു സിറം യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട്. കാരണം അപ്പൊ നമുക്ക് കെമിക്കൽ ആയിട്ടുള്ള സിറം അപ്ലൈ ചെയ്യണ്ട, പക്ഷെ അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൊങ്ങി നിൽക്കുന്ന മുടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും നന്നായിട്ട് താഴ്ന്നിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ എണ്ണ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും എണ്ണയൊക്കെ എണ്ണ ഇടുമല്ലോ, അപ്പൊ അതിന്റെ കൂടെ കുറച്ചൊരു 4-5 ഡ്രോപ്പ് ഈ ഒരു ആർഗൻ ഓയിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഡീപ്പ് കണ്ടീഷൻ ചെയ്യാനായിട്ട് ഇത് വളരെ നല്ലതാണ്. കാരണം നല്ല സോഫ്റ്റ് ആക്കും നമ്മുടെ ഈ ഒരു ഹെയർ. ഇനി അടുത്ത നമുക്ക് ഫേസിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ ബോഡിയിൽ എങ്ങനെ അപ്ലൈ ചെയ്യാന്നാണ്. നമുക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാം, കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഓയിൽ ആണെന്ന്. പക്ഷെ ഇനി ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ നമ്മളുടെ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് നമുക്ക് ഇട്ടിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓയിലിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇടാം. നമ്മൾ ഇപ്പോൾ സിറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊപ്പം അല്ലെങ്കിൽ അതിന്റെ ബേസ് ആയിട്ട് നമുക്ക് ഇതിട്ടതിന് ശേഷം സിറം യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് ഈ ഫേസിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ മാർക്കറ്റിൽ ഒരുപാട് ഈ ഒരു അവൈലബിൾ ആണ് ആർഗൻ ഓയിൽ അല്ലെ. അപ്പൊ എങ്ങനെയാണ് ഒരു പ്യുവർ ആയിട്ടുള്ള ആർഗൻ ഓയിൽ ആണ് എന്ന് മനസ്സിലാക്കുന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. പക്ഷെ അതിൽ ഞാൻ നോക്കിയപ്പോ എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് വെച്ചുകഴിഞ്ഞാൽ, ഇത് ശരിക്കും നല്ലൊരു ഗോൾഡൻ യെല്ലോ ആയിരിക്കും, നല്ല തിക്ക് ആൻഡ് ഗോൾഡൻ യെല്ലോ ആയിട്ടുള്ള ഓയിലായിരിക്കും. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ക്യുക്കിലി അബ്സോർബ് ആകും. സാധാരണ ഓയിൽ പോലെയല്ല, നമ്മൾ അപ്ലൈ ചെയ്ത അപ്പൊ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അല്ലെങ്കിൽ ഹെയറിലേക്ക് പെട്ടെന്ന് ക്യുക്കിലി അബ്സോർബ് ആകും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒറിജിനൽ ആയിട്ടുള്ള ആർഗൻ ഓയിൽ ആണെങ്കിൽ താഴെ കുറച്ചിങ്ങനെ ഈ സെഡിമെന്റ് ആയിട്ട് കിടക്കും. അതായത് എന്താ പറയുന്നത്, കുറച്ച് എന്തൊക്കെയോ അടിഞ്ഞു കൂടിയ പോലെ കിടക്കും, അതായത് ക്ലിയർ ആയിരിക്കില്ല താഴെ എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് ആർഗൻ ഓയിൽ നമുക്ക് സാധാരണ ആളുകൾക്ക് പ്യുവർ ആണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സൂത്രം എന്നാണ് എനിക്ക് നെറ്റിൽ നിന്ന് കിട്ടിയത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ആർഗൻ ഓയിലിന്റെ വിശേഷങ്ങൾ. അപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ഈ മൂന്നാല് പ്രോപ്പർട്ടി സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു നല്ല ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വിത്തൗട്ട് ഡൗട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എസ്പെഷ്യലി നമ്മൾ ആന്റി ഏജിങ്ങിനും റിങ്കിൾസിനും ഒക്കെ നല്ല രീതിയിൽ ഇത് പ്രിവെന്റ് ചെയ്യാൻ മാത്രമല്ല അത് എന്താണ് വന്ന ആൾക്കാരിൽ റിവേഴ്സും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കാരണം കുറച്ച് പേരുടെ അടുത്ത് പറഞ്ഞിരുന്നു ആർഗൻ ഓയിലിന്റെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്പെസിഫിക്കലി സ്പെഷ്യലി അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയിൽ കാണും വരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.